സൂത്ര, കടിയൻ സിംഹത്തിന്റെ മോനെ എന്റെ കൂടെ നടക്കാൻ വിട്ടു. എന്നിട്ട് മോൻ കുഴിയിൽ വീണ്. എന്ത്? മോൻ വീണ കാര്യം സിംഹത്തോട് പറയണം. താനൊന്നു വാ. ഞാനോ? എനിക്ക് കാലുവേദനയാ, നടക്കാൻ തീരെ വയ്യ. ഇതൊന്നും അത്ര വലിയ പ്രശ്നമല്ല ചേട്ടാ. ഞങ്ങൾ കവികളാ, കവികൾക്ക് ഇതിനൊക്കെ സൂത്രം കിട്ടും. മോൻ കുഴിയിൽ വീണു എന്ന് നേരിട്ടങ്ങ് പറഞ്ഞാലേ കുഴപ്പം. കാര്യം ഒന്ന് വളച്ചും തിരിച്ചും കവിത പോലെ പറയണം. വാ വളയ്ക്കണോ? കടിയൻ സിംഹം മോനെ ഒരു പൂവ് പോലെ സ്നേഹിച്ചു വളർത്തുകയല്ലേ. അതുകൊണ്ട് പൂവ് കുഴിയിൽ വീണു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ സോഫ്റ്റായി പറഞ്ഞാലേ രക്ഷയുള്ളൂ. ശരിയാ, പൂ സോഫ്റ്റാ. വളച്ചൊടിച്ച് സോഫ്റ്റായി പറയുന്നതാ കവിത. പക്ഷെ പൂവ് കുഴിയിൽ വീണു എന്ന് പറഞ്ഞാൽ കവിത കുറവ്. പിന്നെ പൂവ് കുളത്തിൽ വീണു എന്ന് പറഞ്ഞാലോ? എന്നാ പിന്നെ മഴത്തുള്ളി കുളത്തിൽ വീണു എന്ന് പറയാം. അത് ശരിയാ, പക്ഷേ മഴത്തുള്ളിയാകുമ്പോൾ മണ്ണിൽ വീണു എന്ന് പറയുന്നതല്ലേ കൂടുതൽ ശരി. ശരിയാ, മഴത്തുള്ളി മണ്ണിൽ വീണു. നല്ല കവിത. തുള്ളി എന്ന് പറഞ്ഞാൽ കുഞ്ഞ്, അപ്പോൾ കുഞ്ഞു മണ്ണിൽ വീണു എന്ന് പറയാം. പക്ഷെ ചുമ്മാ മണ്ണിൽ വീണാൽ ഇഫക്റ്റ് ഇല്ല. കുഴി എന്ന് പറയണ്ടേ? കുഞ്ഞ് എന്ന് പറഞ്ഞാൽ മോനോ മോളോ? മോൻ. എന്നാ പിന്നെ മോൻ കുഴിയിൽ വീണു എന്ന് പറ ചേട്ടാ. ചേട്ടാ, ഒരു കവിതയുണ്ട്. മോൻ കുഴിയിൽ വീണ്. നിങ്ങൾ പറഞ്ഞതുപോലെ സോഫ്റ്റായി പറഞ്ഞതാ, എന്നിട്ടും ഇടികിട്ടി.